ഹായ്, എല്ലാവർക്കും A2Z പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഇവിടെ പറയാൻ പോകുന്നത് റീബിൽഡ് കേരളയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് വന്നിട്ടുണ്ട്. വിവിധ ജില്ലകളിലായിട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. അത് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് യാതൊരു അപേക്ഷാ ഫീസും ഇല്ലാതെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നീട് വന്നിരിക്കുന്നത് ടെമ്പററി ആയിട്ട് ഒരുപാട് അവസരങ്ങൾ, റെസ്ക്യൂ ഓഫീസർ ഉണ്ട്, കോച്ചുമാർക്ക് ഒഴിവുകൾ വന്നിട്ടുണ്ട്. അതുപോലെ ട്രെയിനി, ലൈബ്രറിയൻ തമിഴ് ട്രെയിനി ഒഴിവ് വന്നിട്ടുണ്ട്. സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ നിയമനം വന്നിട്ടുണ്ട്. അതുപോലെ പ്രൊജക്ട് കോർഡിനേറ്റർ ഒഴിവ്, സ്റ്റാഫ് നേഴ്സ് ഒഴിവ് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ താൽക്കാലിക ഒഴിവ്, കണ്ണൂർ ഗവൺമെൻറ് പോളിടെക്നിക് കോളേജിൽ താൽക്കാലിക ഒഴിവ്. പിന്നെ യോഗ പരിശീലക തസ്തികയിൽ താൽക്കാലിക നിയമനം വന്നിട്ടുണ്ട്. പിന്നെ അക്വകൾച്ചർ പ്രൊമോട്ടർമാരെ താൽക്കാലികമായി നിയമിക്കുന്നുണ്ട്. പിന്നെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ എംപ്ലോയബിലിറ്റി സെൻറ്റർ വഴി വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഡയറക്റ്റ് ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. തീർച്ചയായും മുഴുവൻ കണ്ടതിന് ശേഷം അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിലേക്ക് താഴെ ഡീറ്റെയിൽസ് കൊടുക്കുന്നത്, അതുപോലെ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാം. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് റീബിൽഡ് കേരളയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് നോക്കിക്കഴിഞ്ഞാൽ 24/8/2022 ഈ നോട്ടിഫിക്കേഷൻ വന്നത്. 24/8/2022 നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അത് 7/9/2022 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് CMDയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അക്രഡിറ്റഡ് എഞ്ചിനീയർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കാണ് 10 വേക്കൻസി വന്നിരിക്കുന്നത്. പത്തനംതിട്ട 2 വേക്കൻസി, ഇടുക്കി 1 വേക്കൻസി, കോട്ടയം 2 വേക്കൻസി, ആലപ്പുഴ 2, എറണാകുളം 1, വയനാട് 2, അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ ബിടെക് ഓർ ഈക്വലൻ്റ് ഡിഗ്രി ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് വിത്ത് 60% അഗ്രിഗേറ്റ് മാർക്കാണ് വേണ്ടത്. അതിലേക്ക് മിനിമം എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, മിനിമം നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ ഇതാണ്, ബിടെക്കാണ് ഓർ ഈക്വലൻ്റ് ഡിഗ്രിയാണ്. അതുപോലെ തന്നെ അതിലേക്ക് 3 വർഷത്തെ എക്സ്പീരിയൻസ് ഇൻ എക്സിക്യൂഷൻ ഓഫ് റോഡ് പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട 3 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. 36 വയസ്സുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 44,020 രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന സാലറി. അപ്പോൾ അത് ഓർത്തിരിക്കുക. അതിലേക്ക് സെലക്ഷൻ പ്രൊസീജിയർ, റിട്ടൺ എക്സാം, അല്ലെങ്കിൽ ഈ ആപ്ലിക്കേഷൻ്റെ എണ്ണത്തിനനുസരിച്ചായിരിക്കും. ഡയറക്റ്റ് പേഴ്സണൽ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. പക്ഷേ എണ്ണം അനുസരിച്ച് ചിലപ്പോൾ അത് ഗ്രൂപ്പ് ഡിസ്കഷനോ അല്ലെങ്കിൽ റിട്ടൺ എക്സാമിനേഷനോ ഒക്കെ ആയിരിക്കും ഇതിലേക്ക് ഉണ്ടായിരിക്കുക. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള താഴെ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്നത്, അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പിന്നീട് വന്നിരിക്കുന്നത് റെസ്ക്യൂ ഓഫീസർ നിയമനമാണ്. വനിതാ ശിശു വികസന വകുപ്പിൻ്റെ ഭാഗമായി സംയോജിത ശിശു സംരക്ഷണ പദ്ധതിയുടെ സംസ്ഥാന കാര്യാലയത്തിൽ ഒഴിവുള്ള 3 റെസ്ക്യൂ ഓഫീസർ സൈന്യപാലം പദ്ധതി നടപ്പാക്കുന്ന ഉദ്യോഗസ്ഥർ തസ്തികകളിലേക്ക് കരാടിസ്ഥാനത്തിൽ നിയമിക്കാൻ അപേക്ഷ ക്ഷണിക്കുന്നു. MSW MA സോഷ്യോളജിയാണ് യോഗ്യത. കുട്ടികളുടെ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. പ്രായം ഓഗസ്റ്റ് 1, 2022 40 വയസ്സ് കവിയാൻ പാടില്ല. പ്രതിമാസ വേതനം 20,000 രൂപയായിരിക്കും. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി സെപ്റ്റംബർ 15 അപ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾക്കായി vcd.kerala.gov.in എന്ന് പറഞ്ഞ വെബ്സൈറ്റ് സന്ദർശിച്ചാൽ അതിൽ അപേക്ഷ ഫോറം ലഭിക്കുന്നതാണ്. പിന്നെ കോച്ചുമാർക്ക് വേക്കൻസികളുണ്ട്. ശ്രീ അയ്യങ്കാളി മെമ്മോറിയൽ മോഡൽ റെസിഡൻഷ്യൽ സ്പോർട്സ് സ്കൂളിലെ 2022-23 അധ്യയന വർഷത്തെ യോഗ്യരായ സ്പോർട്സ് കൗൺസിൽ അംഗീകരിച്ച കോച്ചുമാരെ ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിനായി വാക്കിൻ ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഉദ്യോഗത്തിൽ അസൽ സർട്ടിഫിക്കറ്റുമായി സെപ്റ്റംബർ 5 തിരുവനന്തപുരം വെള്ളയമ്പലത്തുള്ള ജില്ലാ പട്ടികജാതി വികസന ഓഫീസിൽ രാവിലെ 11 ഹാജരാകേണ്ടതാണ്. ജിംനാസ്റ്റിക്സ് വനിത 1, അത്ലറ്റിക്സ് വനിത പുരുഷൻ 3, അതുപോലെ ജൂഡോ വനിത 1 പുരുഷൻ 1, റെസ്ലിംഗ് പുരുഷൻ 1 എന്നിങ്ങനെയാണ് ഒഴിവുകളുള്ളത്. പിന്നീട് തമിഴ് ട്രെയിനി ലൈബ്രറിയനാണ്. തിരുവനന്തപുരം സ്റ്റേറ്റ് സെൻട്രൽ ലൈബ്രറിയൻ തമിഴ് അപ്രന്റീസ് ട്രെയിനി ലൈബ്രറിയന്മാരെ താൽക്കാലികമായി 6 മാസത്തേക്ക് നിയമിക്കുന്നതിനുള്ള അപേക്ഷ ക്ഷണിച്ചു. പ്രതിമാസ സ്റ്റൈപ്പൻഡ് 6,000 രൂപയായിരിക്കും. അപേക്ഷകർ SLC, CLISC യോഗ്യതയുള്ളവർക്കും തമിഴ് ഒരു വിഷയമായി പഠിക്കുകയോ തമിഴ് മാധ്യമത്തിൽ വിദ്യാഭ്യാസം നടത്തുകയോ ചെയ്തിരിക്കണം. പ്രായപരിധി 18-നും 36 വയസ്സിനിടയിൽ. നിലവിൽ 2 ഒഴിവുകളാണുള്ളത്. നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ അപേക്ഷയോടൊപ്പം വിശദമായ ബയോഡാറ്റ, യോഗ്യത തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ്, ആധാർ എന്നീ രേഖകൾ സഹിതം 14 സെപ്റ്റംബർ ബുധനാഴ്ച രാവിലെ 11:30 സ്റ്റേറ്റ് ലൈബ്രറിയൻ മുമ്പാകെ ഇൻ്റർവ്യൂവിന് ഹാജരാകേണ്ടതാണെന്ന് അറിയിച്ചിട്ടുണ്ട്. കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമം തടയൽ നിയമം, പീഡന കേസുകൾ എന്നിവ കൈകാര്യം ചെയ്യുന്നതിന് മഞ്ചേരി, നിലമ്പൂർ, പരപ്പനങ്ങാടി, പൊന്നാനി, പെരിന്തൽമണ്ണ ഫസ്റ്റ് ട്രാക്ക് കോടതികളിലേക്ക് താൽക്കാലിക അടിസ്ഥാനത്തിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർമാരെ നിയമിക്കുന്നുണ്ട്. അഭിഭാഷക വൃത്തിയിൽ 7 വർഷത്തിലധികം ആക്റ്റീവ് പ്രാക്ടീസുള്ള അഭിഭാഷകർക്ക് വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷ, ബയോഡാറ്റ, യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ, അഭിഭാഷക വൃത്തിയിൽ 7 വർഷം പൂർത്തിയാക്കി എന്ന് തെളിയിക്കുന്നതിന്
ബന്ധപ്പെട്ട ബാർ അസോസിയേഷൻ പ്രസിഡന്റ് സെക്രട്ടറിയുടെ അസൽ സാക്ഷ്യപത്രം എന്നിവ സഹിതം ഓഗസ്റ്റ് 31 വൈകിട്ട് 5 ജില്ലാ കളക്ടർക്ക് അപേക്ഷ നൽകണം. പിന്നെ പ്രൊജക്ട് കോർഡിനേറ്റർ നിയമനമാണ്. കോട്ടയം ജില്ലയിലെ വേമ്പനാട് കായലിൽ ഫിഷറീസ് വകുപ്പ് നടപ്പിലാക്കുന്ന മത്സ്യം സംരക്ഷണവും പരിപാലനവും എന്ന പദ്ധതിയിൽ പ്രൊജക്ട് കോർഡിനേറ്റർമാരെ നിയമിക്കുന്നുണ്ട്. ദിവസവേതനടിസ്ഥാനത്തിലുള്ള കരാർ നിയമനത്തിന് BFSC, അതുപോലെ MFSC, MSc ഇൻഡസ്ട്രിയൽ ഫിഷറീസ്, MSc അക്വാട്ടിക് ബയോളജി, MSc മാരികൾച്ചർ അല്ലെങ്കിൽ അക്വാകൾച്ചർ, സുവോളജി എന്നീ വിഷയങ്ങളിൽ മാസ്റ്റർ ബിരുദമാണ് യോഗ്യത. കമ്പ്യൂട്ടർ പരിജ്ഞാന അഭികാമ്യം, ബയോഡാറ്റ, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന ആ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് സഹിതം ഓഗസ്റ്റ് 31 5 തപാൽ മാർഗമോ നേരിട്ടോ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടറുടെ കാര്യാലയം, രേവതി, കാരപ്പുഴ, കോട്ടയം എന്ന വിലാസത്തിൽ സമർപ്പിക്കാം. വിഷയങ്ങൾക്ക് ഫോൺ നമ്പർ 0481256682 നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ സ്റ്റാഫ് നേഴ്സ് ഒഴിവാണ്. സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിൽ കൊല്ലം വൃദ്ധമന്ദിരത്തിൽ സ്റ്റാഫ് നേഴ്സ് എന്ന തസ്തികയിലേക്ക് ഒഴിവാണ്. സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിൽ കൊല്ലം വൃദ്ധമന്ദിരത്തിൽ ഹിന്ദുസ്ഥാൻ ലാറ്റക്സ് ഫാമിലി പ്ലാനിംഗ് പ്രൊമോഷൻസ് ട്രസ്റ്റ് നടപ്പിലാക്കുന്ന സെക്കൻഡ് ഇന്നിംഗ്സ് ഹോം പദ്ധതി സ്റ്റാഫ് നേഴ്സ് ഒഴിവുണ്ട്. അംഗീകൃത നഴ്സിംഗ് ബിരുദം അതുപോലെ GNM ആണ് യോഗ്യത. താല്പര്യമുള്ളവർ ഓഗസ്റ്റ് 31 HR@HLFPPT.org ബയോഡേറ്റ അയക്കണം. ഫോൺ നമ്പർ 0471234058 നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ താൽക്കാലിക ഒഴിവ് കണ്ണൂർ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ ഈ അധ്യയന വർഷം ട്രേഡ്സ്മാൻ ടെക്സ്റ്റൈൽ ടെക്നോളജി, ട്രേഡ്സ്മാൻ പ്ലംബിംഗ്, ഡെമോൺസ്ട്രേറ്റർ ഇലക്ട്രിക്കൽ എന്നീ ഒഴിവുകളിലേക്ക് താൽക്കാലിക ദിവസവേതനടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. യോഗ്യതയുള്ള ബയോഡാറ്റ, മാർക്ക് ലിസ്റ്റ്, യോഗ്യത, പ്രവൃത്തി പരിചയം എന്ന് തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും സഹിതം ഓഗസ്റ്റ് 29 രാവിലെ 10 പ്രിൻസിപ്പൽ മുമ്പാകെ ഹാജരാവണം. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പർ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ യോഗ പരിശീലക തസ്തികയിൽ താൽക്കാലിക നിയമനമാണ്. തൃക്കാക്കര ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിൽ നാഷണൽ ആയുഷ് മിഷൻ അനുവദിച്ചിട്ടുള്ള യോഗ പരിശീലക തസ്തികയിലേക്കുള്ള താൽക്കാലിക ഒഴിവിൽ നിയമനം നടത്തുന്നുണ്ട്. യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്നും BNYS, അതുപോലെ BA, MS, MSc യോഗ ഓർ MPhil യോഗ, PG ഡിപ്ലോമ ഇൻ യോഗ യോഗ്യരായവർ സെപ്റ്റംബർ 10 മുമ്പായി അപേക്ഷകളും സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പും സഹിതം കാക്കനാട് VSNL റോഡിൽ പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി സമർപ്പിക്കണം. അഭിമുഖം പിന്നീട് ഫോൺ നമ്പർ 0484242216 നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ അക്വാകൾച്ചർ പ്രൊമോട്ടർമാരെ താൽക്കാലികമായി നിയമിക്കുന്നുണ്ട്. ജില്ലയിൽ സുഭിക്ഷ കേരളം ജനകീയ മത്സ്യകൃഷി 2022-23 ഭാഗമായി പ്രൊജക്ട് കോർഡിനേറ്റർമാരെയും അക്വാകൾച്ചർ പ്രൊമോട്ടർമാരെയും താൽക്കാലികമായി നിയമിക്കുന്നു. താല്പര്യമുള്ളവർ ഓഗസ്റ്റ് 30 വൈകിട്ട് 5 എറണാകുളം ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസിൽ പ്രായം, വിലാസം, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം വെള്ള പേപ്പറിൽ അപേക്ഷ സമർപ്പിക്കണം. യോഗ്യതകൾ ചുവടെ ചേർക്കുന്നു. പ്രൊജക്ട് കോർഡിനേറ്റർ യോഗ്യത സ്റ്റേറ്റ് അക്വാകൾച്ചർ യൂണിവേഴ്സിറ്റി ഓർ ഫിഷറീസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും, BFSC അംഗീകൃത സർവകലാശാലയിൽ നിന്നും, അക്വാകൾച്ചർ ബിരുദാനന്തര ബിരുദം അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഏതെങ്കിലും ഫിഷറീസ് വിഷയത്തിൽ അല്ലെങ്കിൽ സുവോളജിയിൽ ബിരുദാനന്തര ബിരുദം, ഒരു സർക്കാർ സ്ഥാപനത്തിൽ നിന്നും അക്വാകൾച്ചർ മേഖലയിൽ കുറഞ്ഞത് 3 വർഷത്തെ പ്രവൃത്തി പരിചയം, പ്രായം 20-56, അക്വാകൾച്ചർ പ്രൊമോട്ടർ യോഗ്യത ഏതെങ്കിലും ഫിഷറീസ് വിഷയത്തിൽ VSSC ഫിഷറീസ് വിഷയം, സുവോളജി ബിരുദം, SLCയും ഒരു സർക്കാർ സ്ഥാപനത്തിൽ നിന്നും അക്വാകൾച്ചർ മേഖലയിൽ കുറഞ്ഞത് 4 വർഷത്തെ പ്രവൃത്തി പരിചയം, പ്രായം 20-56. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ 048423944476 എന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ വാക്കിൻ ഇന്റർവ്യൂ എംപ്ലോയബിലിറ്റി സെന്റർ വഴി കൊല്ലം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിലെ എംപ്ലോയബിലിറ്റി സെന്റർ വഴിയാണ് 10 AM മുതൽ 2 PM വരെയാണ് ഈ ഇന്റർവ്യൂ നടക്കുന്നത്. അതിലേക്ക് പറഞ്ഞിരിക്കുന്നത് ഇമിഗ്രേഷൻ സ്റ്റുഡൻറ്റ് കൗൺസിലർ, അതിൽ പറഞ്ഞിരിക്കുന്ന കമ്പനിയിലേക്ക് ഓരോ കമ്പനിയും കൊടുത്തിട്ടുണ്ട്. എമിഗ്രേഷൻ ഓർ സ്റ്റുഡൻറ്റ് കൗൺസിലർ, അതിലേക്ക് ബാച്ചിലേഴ്സ് ഡിഗ്രി വിത്ത് ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ്. എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അവർക്ക് മുൻഗണന ലഭിക്കും. അഡ്വാൻറ്റേജ് ആയിട്ട് ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ആണ്. 15,000 വരെ ശമ്പളമുണ്ട്. കൊല്ലത്താണ് ജോബ് ലൊക്കേഷൻ. റിസപ്ഷനിസ്റ്റ് ഉണ്ട്. +2 വിത്ത് കമ്പ്യൂട്ടർ നോളജ് ആണ്. ഫീമെയിലാണ്. 10,000 മുതൽ 12,000 വരെ ശമ്പളം. പിന്നെ ടെലികോളർ +2 വിത്ത് ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, 12,000 വരെ ശമ്പളം. ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജേഴ്സ് എനി ഗ്രാജുവേഷനാണ്. 25,000 വരെ ശമ്പളം. കൊല്ലം, തിരുവനന്തപുരം ജോബ് ലൊക്കേഷൻ. ഗ്രാഫിക് ഡിസൈനർ, ഫോട്ടോഷോപ്പ്, അതുപോലെ ഇല്ലുസ്ട്രേറ്റർ, കോറൽ ഡ്രോ 10,000 മുതൽ 20,000 വരെ ശമ്പളം. ബിസിനസ് ഡെവലപ്മെൻറ്റ് ഓഫീസർ +2 വിത്ത് എനി എക്സ്പീരിയൻസ് ആണ്. 15,000 മുതൽ 20,000 വരെ ശമ്പളം. പിന്നെ റിലേഷൻഷിപ്പ് ഓഫീസർ തസ്തികയിലേക്ക് BTech ഉണ്ടായിരുന്നാൽ മതി. അതിലേക്ക് 12,000 പ്ലസ് ഇൻസെൻറ്റീവ് ആയിരിക്കും സാലറി. സെയിൽസ് കൺസൾട്ടൻറ്റ് എനി ഡിഗ്രിയാണ്. അതിലേക്കും 10,000 പ്ലസ് ആയിരിക്കും ശമ്പളം. ടീം ലീഡർ എനി ഡിഗ്രി, മെയിൽ കാൻഡിഡേറ്റ്സിന് കൊല്ലത്തായിരിക്കും ജോബ് ലൊക്കേഷൻ.
സർവീസ് അഡ്വൈസർ നിസാൻ കമ്പനിയിലേക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഓട്ടോമൊബൈൽ ടെക്നീഷ്യൻസ്, ബോഡി ഷോപ്പ് അഡ്വൈസർ, സ്പെയർ പാർട്സ് അസിസ്റ്റൻറ്റ്, ഡ്രൈവർ തസ്തികയിലേക്കെല്ലാം കൊല്ലത്തേക്ക് ജോബ് ലൊക്കേഷൻ വന്നിട്ടുണ്ട് ഒഴിവുകൾ. പിന്നെ വന്നിരിക്കുന്നത് സലൂൺ മാനേജർ, റിസപ്ഷനിസ്റ്റ്, സലൂൺ ബ്യൂട്ടീഷ്യൻസ്, അതുപോലെ സലൂൺ ആൾറൗണ്ടർ, സലൂൺ സെക്യൂരിറ്റി സ്റ്റാഫ്, ഓഫീസ് സ്റ്റാഫ് തുടങ്ങിയ +2 ഡിഗ്രി MBA ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഏത് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും ഇതിലേക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ജോബ് ഒഴിവുകളാണ്. ഏകദേശം 8,000 മുതൽ 30,000 വരെ ശമ്പള സ്കെയിൽ ഉള്ളതുണ്ട്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും മെയിൽ കാൻഡിഡേറ്റ്സും അറ്റൻഡ് ചെയ്യാം. ഫ്രഷ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനും അതുപോലെ തന്നെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഓഫീസ് സ്റ്റാഫ് CV അയക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് എനി ഡിഗ്രി വിത്ത് കമ്പ്യൂട്ടർ നോളജ് ഉള്ളവർക്ക് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് അറ്റൻഡ് ചെയ്യാം. മാർക്കറ്റിംഗ് സ്റ്റാഫ്, എനി മാർക്കറ്റിംഗ് എക്സ്പീരിയൻസ്, നഴ്സിംഗ് ഡിഗ്രി ഉള്ളവർക്ക് അറ്റൻഡ് ചെയ്യാം. ഇതിലേക്ക് കുണ്ടറ, കൊല്ലം ആയിരിക്കും ജോബ് ലൊക്കേഷൻ വരും. ഇത്രയും ജോബുകളാണ് ഇപ്പോൾ നിലവിൽ. താല്പര്യമുള്ള ആളുകൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. അതുപോലെ മറ്റുള്ള താൽക്കാലിക ഒഴിവുകൾക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. അതുപോലെ റീബിൽഡ് കേരളയിലേക്ക് നിങ്ങൾക്ക് അതിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സ് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ട് ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യാമെങ്കിലും അടുത്ത നോട്ടിഫിക്കേഷൻ കൊടുക്കണം. താങ്ക് യു ഫോർ വാച്ചിങ്. ഹാവ് നൈസ് ഡേ.